ഹലോ ഗൈസ്, വെൽക്കം ടു ചാനൽ ദിസ് വൈബ് വ്ളോഗ്സ്. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി നല്ല തണലുള്ള അല്ലെങ്കിൽ നല്ല മരത്തിൻ്റെ അല്ലെങ്കിൽ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്തൊക്കെയാണ് നമ്മൾ വണ്ടി വീഡിയോ എടുക്കുന്നത്. അത് നമ്മളിന്ന് കൊണ്ടുവന്നേക്കുന്നത് ഒരു ഓഫ് റോഡ് വണ്ടിയാണ്. ഓഫ് റോഡ് പേർപ്പസ് അല്ലെങ്കിൽ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഓഫ് റോഡ് ബൈക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വേറെ ഇതല്ല, നമ്മുടെ ഹീറോ ഹോണ്ട കൊണ്ടുവന്നിട്ടുള്ള എക്സ്പൾസ് 200, അവരുടെ ലേറ്റസ്റ്റ് മോഡലായ എക്സ്പൾസ് 200 4V. അവരെ 2V ആണ് പണ്ടൊക്കെ ഉണ്ടായിരുന്നത്, അത് അപ്ഗ്രേഡ് ചെയ്തിട്ട് 4V ആക്കി അവർ. കൂടുതൽ പെർഫോമൻസ് ഒക്കെ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ പെർഫോമൻസിന് വേണ്ടിയിട്ട് അവർ ആക്കിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അതിൻ്റെ സ്പെസിഫിക്കേഷൻ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ തന്നെ കാണാം, അത്യാവശ്യം നല്ലൊരു നല്ല ഭംഗിയുള്ള നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു വൈസർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ഹെഡ്ലൈറ്റ് കൊണ്ടുണ്ട്, ഹെഡ്ലൈറ്റ് കൊണ്ടുണ്ട്. ഇവിടെ ചെറിയൊരു ലൈനിങ്ങിൽ ഡിആറിൽ കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗി. ഒരു കുഞ്ഞ ഡിആറിൽ കൊടുത്തു ഹെഡ്ലൈറ്റ് കൊണ്ടുപോകുകയാണെങ്കിൽ LED ആണ് വരുന്നത്. ഇവിടെ തൊട്ട് സൈഡിൽ തന്നെ ഇൻഡിക്കേറ്റേഴ്സും പ്ലേസ് ചെയ്യുന്നുണ്ട്, അതും ഹാലോജൻ ആണ് വന്നിട്ടുള്ളത്. അതിന് നേരെ അടിയിൽ തൊട്ടടിയിൽ നമ്മുടെ മൺകാട് കൊടുത്തിട്ടുണ്ട്. നല്ല സ്പോട്ടി ആയിട്ട് നമ്മുടെ അഡ്വഞ്ചർ അല്ലെങ്കിൽ ഓഫ് റോഡ് പർപ്പസുള്ള ഒരു വണ്ടി കൂടിയാണ് നമ്മൾ പറഞ്ഞത്. അതിൻ്റെ ഒരു കാര്യമായിട്ട് തന്നെ ഒരു നല്ലൊരു പീക്ക് പോലെ തന്നെ ഒരു നല്ല ഭംഗിയിലായിട്ടൊരു മൺകാട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ തൊട്ട് സൈഡിൽ തന്നെ വരുന്നത് നമ്മുടെ ഹാൻഡ് ഗാർഡ് പ്രൊട്ടക്ഷൻ വന്നിട്ടുണ്ട്. അതൊക്കെ സ്റ്റോക്കാണ് വണ്ടിയിൽ വന്നേക്കുന്നത്. ഒന്നും ഈ വണ്ടി കംപ്ലീറ്റ്ലി സ്റ്റോക്കാണ്. നമുക്ക് നമ്മുടെ ഒരു ഫ്രണ്ട് തന്നതാണ് വണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഈ സൈഡിലേക്ക് വരാണെങ്കിൽ നല്ല അത്യാവശ്യം നല്ല ഹൈറ്റോട് കൂടിയിട്ടുള്ളൊരു വണ്ടിയാണ്. ഇതിൻ്റെ ഓവറോൾ ഹൈറ്റ് എന്ന് പറയുന്നത് 1258 ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ 1158 mm ആണ് ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നോക്കി ടയറിൻ്റെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ 90x90x21 ആണ് ഇതിൻ്റെ ടയർ സൈസ്. വീലിൻ്റെ നോക്കുകയാണെങ്കിൽ സ്പോക്ക് വീൽസ് എന്നുള്ളത് ട്യൂബുള്ള ടയർസ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പഞ്ചെണ്ണ നമ്മൾ മേടിക്കേണ്ട ആവശ്യമുണ്ട്. ഡിസ്കിലേക്ക് വരാണെങ്കിൽ 276mm ഡിസ്ക്കാണ് വന്നിട്ടുള്ളത്. കട്ടഡ് പ്ലേറ്റാണ് വന്നിട്ടുള്ളത്. ഇവരുടെ ബ്രേക്ക് എന്ന് പറയുകയാണെങ്കിൽ ഡ്യുവൽ ഡിസ്ക് ബ്രേക്സ് വിത്ത് സിംഗിൾ ചാനൽ ABS ആണ്. ഫ്രണ്ടാണ് ABS പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സൈഡ് പ്രൊഫൈലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഏകദേശം 1258mm ആണ് ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസ് നമ്മൾ സൈഡിൽ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇറ്റ് ഈസ് ഓഫ് റോഡ് ബൈക്കാണ്. ഏകദേശം 228mm ആണ് ഇതിൻ്റെ ഹൈറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ സൈഡിലേക്ക് വരുമ്പോൾ തന്നെ നമ്മുടെ അത്യാവശ്യം നല്ല ഗ്രാഫിക്കലായിട്ട്, എന്ന് വെച്ചാൽ മുകളിൽ നിന്ന് വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഗ്രാഫിക്കലായിട്ടൊരു വൈറ്റ് ബ്ലൂ ആൻഡ് വൈറ്റ് എന്നുള്ളൊരു കോമ്പിനേഷനിൽ വന്നിട്ടുണ്ട്. ഇവിടെ എക്സ്പൾസ് എന്നുള്ളൊരു സ്റ്റിക്കർ വർക്കും അടിയിൽ 4V എന്നൊരു സ്റ്റിക്കർ വർക്കും, പിന്നെ ഇവിടെ 4V എന്നാണ്. ശരിക്കും 4V പ്രൊവൈഡ് എന്ന് വെച്ചാൽ 4V ആണ്. മുമ്പുണ്ടായിരുന്നത് 2V എന്ന് പറഞ്ഞൊരു സെഗ്മെൻ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ 2V ആയിരുന്നു സിലിണ്ടറിനുണ്ടായിരുന്നത്. ഇത് 4V ആക്കിയപ്പോൾ കൂടുതൽ പവർ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു രീതിയിലാക്കി എഞ്ചിൻ്റെ വർക്കിംഗ്. ഇതിൻ്റെ അടിയിൽ നോക്കുകയാണെങ്കിൽ 500 പീസ് വന്നിട്ട് അതിൽ പെർഫോംഡ് FI എന്ന് പറഞ്ഞൊരു സ്റ്റിക്കർ വർക്ക് കൊടുത്തിട്ടുണ്ട്. എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ പോണേ കേട്ടോ, എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് പോണേ കേട്ടോ. നമുക്ക് ബാക്കിയുള്ള ഡിസൈൻ വർക്ക് കഴിഞ്ഞ് നോക്കാം. ഒരു അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പമുള്ളൊരു ഡിസൈനിങ് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മുടെ സൈഡ് പാനൽസൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഹീറോൻ്റെ ഒരു സ്റ്റിക്കർ വർക്ക് ഉണ്ട്. വണ്ടിയിൽ ബാഡ്ജിംഗ് ഒന്നും അങ്ങനെയില്ല, ഫുൾ സ്റ്റിക്കർ വർക്കിംഗ് ആണ്. നമ്മൾ പറഞ്ഞത് ഒരു ഓഫ് റോഡ് ബൈക്കാണ്. പിന്നെ നമ്മുടെ എക്സോസ്റ്റ് യൂണിറ്റ് അത്യാവശ്യം, നിങ്ങൾ വിചാരിക്കുന്ന ചിലപ്പോൾ ഈ ഇരിക്കുന്ന ആൾക്ക് ഇവിടെ തട്ടാൻ ചാൻസ് ഉണ്ടോയെന്ന് ചോദിക്കും. പക്ഷേ ഒരിക്കലും തട്ടില്ല, ഞാൻ പിന്നിലിരുന്നിട്ടാ പോകുന്നത്. അതുകൊണ്ട് ഐ 100% ക്ലാരിറ്റി വെച്ചാൽ 100% നമ്മൾ ഉറപ്പാണ് അത് കാലൊന്നും പൊള്ളില്ല. അവിടെ പോയി ഇരിക്കാണ്ടിരുന്നാൽ മതി, ഇരുന്ന് കഴിഞ്ഞാൽ പൊള്ളു ഉറപ്പാണ്. ചാരിയിരിക്കും അത് പ്രസായിട്ട് നാങ്ങട്. പിന്നെ ഇവിടെ നമ്മുടെ ഫുട്രഷ് വന്നിട്ടുണ്ട്. ഈ ഫുട്രഷ് നോക്കുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ സ്പോർട്ടി അല്ലെങ്കിൽ ഓഫ് റോഡ് പർപ്പസിനുള്ളൊരു നല്ല ഗ്രിപ്പായിട്ടുള്ള നല്ല സ്പൈക്സൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൊരു ലിവേഴ്സാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് നമുക്ക് ജസ്റ്റ് ഊരി കളയാൻ പറ്റിയതാണ്. അത് ഊരി കളഞ്ഞാലും ആ സ്പൈക്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല മെറ്റൽ ഗാർഡൻ കൊടുത്തിട്ടുണ്ട് പിടിച്ചിരിക്കാൻ പറ്റിയത്. പിന്നെ ഈ നമ്മൾ ഇതാണ് റിയർ പ്രൊഫൈൽ. റിയർ പ്രൊഫൈൽ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഫൈബേഴ്സൊക്കെ ഉള്ള സാധനങ്ങൾ. ഇവിടെ ഹീറോൻ്റെ ഒരു ബാഡ്ജിംഗ് ഉണ്ട്. പിന്നെ ഇവിടെ നമ്പർ പ്ലേറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതവരുടെ ഒരു OTP അല്ലെങ്കിൽ ഒരു എന്താ പറയുക, അത് ഇതാക്കി കഴിഞ്ഞാൽ വണ്ടിയുടെ ഡീറ്റെയിൽസ് നമുക്ക് ഫുള്ള് കിട്ടുന്നതായിരിക്കും. അതാണ് അപ്പുറത്തെ ബാക്ക് സൈഡ്. ഇത്ര ബാക്ക് സൈഡ് ഭയങ്കര കോമണാണ്. ലൈറ്റ് നോക്കുകയാണെങ്കിൽ ഫുള്ള് LED ആണെന്ന് വെച്ചാൽ ബ്രേക്ക് ലൈറ്റ് LED ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പുറത്തെ സൈഡ് വരുമ്പോൾ എക്സാക്ട്ലി ഇത് സേഫ് തന്നെ നമുക്ക് പറയാം. ഇന്ത്യൻ വാഹനത്തിൽ നമ്മൾ പറയുന്ന പോലെ ഇന്ത്യൻ വാഹനത്തിൽ കണ്ടുവരുന്ന ഒരു സാരി ഗാർഡ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ സാരി ഗാർഡാണ് പ്രൊവൈഡ് ചെയ്തത്. ബാക്കിലെ ടയറിലേക്ക് വരുമ്പോൾ 120x86x18 സൈസ് വരുന്നത്. വീലിൻ്റെ സൈസ് 18 inches ആണ്. അതേപോലെ തന്നെ ട്യൂബ് ടയേഴ്സ് ആണ് നമ്മൾ പറഞ്ഞിരുന്നത്. ട്യൂബ് ടയേഴ്സാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ലൊരു നല്ലൊരു ലിവേഴ്സാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
എക്സാക്ട്ലി ഇത് സെയിം തന്നെ നമുക്ക് പറയാം. അത്യാവശ്യം നല്ല ഭംഗിയിൽ നല്ല രീതിയിൽ അവർ വർക്ക് ചെയ്തുള്ള ഒരു വണ്ടിയും കൂടിയാണിത്. ഇത് നമുക്ക് ഈ വണ്ടി എടുക്കുകയാണെങ്കിൽ ഏകദേശം ഇത് പറയാം, നമുക്ക് എന്ത് കാര്യത്തിന് വേണമെങ്കിലും നമുക്ക് ഓടിക്കാൻ പറ്റിയ ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ ഓഫ് റോഡിനാണെങ്കിലും സിറ്റി യൂസിനാണെങ്കിലും എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ സീറ്റിംഗ്, സീറ്റിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് അത് നിന്ന് അതിനെ പോകാൻ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നോക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ മോട്ടോ എന്ന് പറയുന്നത് ഓഫ് റോഡ് ബൈക്സിലൊക്കെ കണ്ടുവരാൻ നല്ല ലോങ് സീറ്റാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതായത് ഇത്രയും ഉണ്ട് അതിൻ്റെ സീറ്റിനൊരു ലെങ്ത് തന്നെ പറയുന്നത്. അത്യാവശ്യം നല്ലൊരു ലോങ് സീറ്റും കൂടിയാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഏകദേശം നിൽക്കും ഇരിക്കും അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുമ്പോൾ തന്നെ ഇത്രയും ഉണ്ട് വണ്ടി, അരക്ക അരയുടെ തൊട്ട് അടിയിലാണ് വണ്ടി നിൽക്കുന്നത്. ഞാൻ ജസ്റ്റ് കയറും തന്നെ ഇങ്ങനെ തന്നെ കയറാം. നമ്മൾ മണ്ണിൽ വെച്ചാൽ ചിലപ്പോൾ റിസ്ക് എടുക്കണ്ട, ചിലപ്പോൾ ഞാനും വണ്ടി തന്നെ പോയി. ഇവൻ്റെ ഏകദേശം ഹൈറ്റ് ഞാൻ നോക്കിയിട്ടില്ല, നോക്കി എൻ്റെ ഏകദേശം ഹൈറ്റ് ഒരു 5.7 ഒക്കെ ആവും എൻ്റെ ഏകദേശം ഹൈറ്റ്. അപ്പോൾ എൻ്റെ നോക്കുമ്പോൾ അത്യാവശ്യം എനിക്ക് കാല് ഉത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ട്. ഇതിൻ്റെ ഏകദേശം സീറ്റ് ആയിട്ട് 800 MM ആണ് ഇതിൻ്റെ സീറ്റായിട്ട്. പിന്നെ ഇവിടെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല കുഞ്ഞൻ ടാങ്ക് ആട്ടോ ഇതിൻ്റെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പെട്രോൾ ടാങ്കിൻ്റെ കാര്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല കുഞ്ഞ് ടാങ്കാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഹീറോൻ്റെ ഒരു സിമ്പലാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇവിടെ പെട്രോൾ ലിഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് പെട്രോൾ ടാങ്കാണ്. പെട്രോൾ ടാങ്ക് ഏകദേശം 13 liters പെട്രോൾ ടാങ്കിൻ്റെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഇതാണ് ഇൻസ്ട്രുമെൻറ്റ് ക്ലാസ് കേട്ടോ. ഇവിടെ നിന്നിരിക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു കുഞ്ഞൻ വാഹനമായിട്ട് തോന്നാം. പക്ഷേ അത് ഒത്തിരി ഡേഞ്ചറസ് ആണ്. നമുക്ക് ജസ്റ്റ് ക്ലസ്റ്ററൊക്കെ തോന്നിയോ കേട്ടോ. അത്യാവശ്യം നല്ല ഇൻഫർമേഷൻ നൽകുന്ന ഒരു സ്ക്രീനും കൂടി കേട്ടത്. ഇവിടെ RP എൻഗേജ് കൊടുത്തിട്ടുണ്ട്. ഗിയർ ഇൻഡിക്കേഷൻ, സ്പീഡ്, ഫ്യൂവൽ ഇൻഡിക്കേഷൻ, കിലോമീറ്റർ ട്രാവൽ എന്ന് വെച്ചാൽ ഓഡോമീറ്റർ, ടൈം. പിന്നെ ഇവിടെയാണ് കുറേ മോഡ് എന്ന് വെച്ചാൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇവിടെ ട്രിപ്പ് അങ്ങനെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് വന്നിട്ടുണ്ട്. പിന്നെ മൈലേജ്, ടൈം എന്ന് വെച്ചാൽ എത്ര കിലോമീറ്ററിൽ ഓടി. പിന്നെ ഡേറ്റ് വന്നിട്ടുണ്ട്, ട്രിപ്പ് ബി. പിന്നെ അത് ബ്ലൂടൂത്ത് കണക്റ്റിവിറ്റി കൂടി ഉള്ള ഒരു വാഹനം കൂടിയാണ്. പിന്നെ ഇവിടെ ഒരു രണ്ട് സ്വിച്ചസ് ഞാൻ പറഞ്ഞു, ഇവിടെ എമ്മും ഇവിടെ എസും. മോഡും സെറ്റും എന്ന് പറഞ്ഞ ബട്ടൺ വന്നിട്ടുണ്ട്. ഇവിടെ ന്യൂട്രൽ വന്നിട്ടുണ്ട്, ന്യൂട്രൽ ഇൻഡിക്കേഷനും ഉണ്ട്, ABSൻ്റെ സ്വിച്ച് ഉണ്ട്. പിന്നെ എഞ്ചിൻ്റെ ഒരു വാണിംഗും കൂടി ഉണ്ട്. ഇത്രയും കൂടെ ഉള്ളൂ. പിന്നെ സൈഡ് സ്വിച്ചസിൽ വരാണെങ്കിൽ നമ്മൾ സാധാരണ നോർമൽ വാഹനത്തിൽ കണ്ടുവരുന്ന പോലെ പാസിൻ്റെ ഒരു സ്വിച്ച്, ഡിമ്മ് ബ്രൈറ്റിൻ്റെ സ്വിച്ച്, ഇൻഡിക്കേറ്ററിൻ്റെ ഒരു സ്വിച്ച്, പിന്നെ ഒരു ഹോൺ. അത്യാവശ്യം നല്ലൊരു ഹോണാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ എല്ലാം ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്വിച്ചസ് ആണ് കൊടുത്തുള്ളത്. സ്റ്റാർട്ടിങ്ങൊക്കെ എല്ലാം ഒരുമിച്ച് തന്നെയാണ്. നമുക്ക് ജസ്റ്റ് ഇനി പുറത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ വേറൊരു കാര്യം കൂടി പറയാൻ പറഞ്ഞു, ഒരു റേഡിയാസ്. ഇതിൽ സൈഡിൽ ഗാർഡ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഗാർഡും കൂടിയാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇനി എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് പോയി നോക്കട്ടെ, വണ്ടി ഒന്ന് നോക്കട്ടെ. അപ്പോൾ നമുക്ക് എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് പോകണമെങ്കിൽ നമ്മൾ പറഞ്ഞു ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു ബൈക്കും കൂടിയാണ് നമ്മൾ പറഞ്ഞത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബൈക്കും കൂടിയാണിത്, എക്സ്പൾസ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുകയാണെങ്കിൽ ഓഫ് റോഡ് ബൈക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് തന്നെ പറയാം. ഇപ്പോൾ നമുക്ക് എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് നോക്കാം. എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 200cc സിംഗിൾ സിലിൻഡർ ഫോർ വാൽവ് എഞ്ചിനാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഏകദേശം 18 bhp പ്രൊവൈഡ് ചെയ്യും. അതേപോലെ തന്നെ 17 NM ടോർക്കാണ് ഈ ഒരു എഞ്ചിൻ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഏകദേശം ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ വേണ്ട ഒരു വണ്ടിയുടെ കിലോ ഏകദേശം ഈ വണ്ടിയുടെ വെയിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം 158 kg ആണ് ഇതിൻ്റെ ഏകദേശം വെയിറ്റ് വന്നിരിക്കുന്നത്. നമുക്കത് ഓടിക്കുന്ന സമയത്ത് അങ്ങനെ തോന്നത്തില്ല. എന്ന് വെച്ചാൽ ഏകദേശം നമ്മൾ ഇരുന്ന് നോക്കുമ്പോഴും നിന്ന് നോക്കുമ്പോഴും അത്ര വലിയ നമുക്ക് വെയിറ്റ് തോന്നണില്ല. പിന്നെ വണ്ടി കാണുമ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റുള്ളൊരു വാഹനമാണ്. നമ്മൾ വേറെ വണ്ടി പിടിക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ ഓഫ് റോഡിന് മാത്രമായിരുന്നു നമുക്കിത് ഓഫ് റോഡ് കൊണ്ടുപോകാം, അങ്ങോട്ട് റോഡ് കൊണ്ടുപോകും. ഓഫ് റോഡ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് റോട്ടിൽ ഓടിച്ച് നടക്കാം, വേറെ സീനില്ല. പിന്നെ എക്സോസ്റ്റ് നോട്ട് ഞാൻ പറഞ്ഞു, എക്സോസ് നോട്ട് നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ഇവിടേക്കാണ് എക്സോസ് നോട്ട് എടുക്കുന്നത്. നമ്മൾ ഓഫ് റോഡിനൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ഈ ചളിയോടെ പോകാം, അങ്ങനെ കുറേ ചിലപ്പോൾ വെള്ളത്തോടൊക്കെ പോകാം. വെള്ളത്തോടെ പോകുമ്പോൾ എക്സോസ്റ്റിൽ വെള്ളം കയറാത്ത രീതിയാണ് ഇതിൻ്റെ എക്സോസ്റ്റിൻ്റെ ഒരു പ്ലേസിംഗ് വന്നുള്ളത്. നമുക്ക് ഞാൻ നിങ്ങളെ ഭ്രാന്താക്കണം, നമുക്ക് ഇതിൻ്റെ എക്സോസ്റ്റിനോട് കൂടി കേട്ടോ. എക്സോസ്റ്റിനോട് കേട്ടിട്ട് കേൾക്കണേ കാട്ടും മുമ്പ് റേഡിയോ ഇവിടെ ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞ റേഡിയോ ഇവിടെ പ്ലേസ് ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു കുഞ്ഞൊരു സൈഡിലായിട്ട് ചെക്കനെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു ഗാർഡ് കൊടുത്തിട്ടുണ്ട്. മെറ്റലാണ് അതിൻ്റെ ഗാർഡ്, അത് നല്ലൊരു കാര്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു എക്സ്പേർട്സ് ഫോവിയുടെ ഡിസൈൻ എന്ന് പറയുന്നത്. ഡിസൈൻ മാത്രമല്ല സ്പെസിഫിക്കേഷൻ പറഞ്ഞു. നമ്മളിതിൽ ചെയ്യുന്നത് നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതിൽ ചെയ്യേണ്ട ഒരു വാക്ക് റൗണ്ട് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഓടിച്ച എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നമുക്ക് എന്ന് വെച്ചാൽ എനിക്ക് ഓടിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ ലൈസൻസ് നമുക്ക് കിട്ടിയില്ല എന്നും പറയുന്ന പോലെ നമുക്ക് ഏകദേശം ഡിസംബർ കാലത്തേക്കാകുമ്പോൾ നമ്മൾ പല പല സൂപ്പർ ബൈക്സൊക്കെ നമ്മുടെ ഈ ചാനലിൽ ലോഞ്ച് ചെയ്യും. ലോഞ്ച് ചെയ്യൽ മാത്രമല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെ
ടെസ്റ്റ് റൈഡും അത്യാവശ്യം അതിൻ്റെ ത്രോട്ടിൽ റെസ്പോൺസും ക്ലച്ചല്ല അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് നമ്മളത് കാണിക്കേണ്ടതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇനി ബുദ്ധിമുട്ടിക്കണല്ലോ, നമുക്ക് ഇതിൻ്റെ എക്സോസിനോട്ട് ഒന്ന് കേട്ടോ ചേട്ടാ. സീറ്റിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു അത്യാവശ്യം നല്ല സ്പോഞ്ചിയാണ്, ഇരിക്കാനും വലിയ കുഴപ്പമില്ല. നല്ല ഗ്രാമപ്രദേശമായ കാരണം കാറ്റിൻ്റെ സൗണ്ട് മാത്രമേ നമുക്കൊരു ഭീഷണിയുള്ളൂ റെക്കോർഡിങ്ങിൽ. കാറ്റിൻ്റെ സൗണ്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കട്ടാ. ഞാൻ പറഞ്ഞത് ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ചും കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹീറോ ഹോണ്ട എക്സ്പ്ലസ് 204V വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വാഹനവുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ബൈ.